ഞാൻ തിരിച്ചെത്താം. ശ്രീ ഭാസുരേന്ദ്ര ബാബു, അതായത് പണ്ട് ദ്രോണാചാര്യരെ പ്രതിഷ്ഠിച്ച് ഏകലവ്യൻ കാണിച്ചതുപോലെ അങ്ങനെ മോഹമാണ് മഹാരാഷ്ട്ര മീൻസ് മഹാരാജാസ് കോളേജിലെ ക്യാമ്പസിനെ കുറിച്ച് ശ്രീ സി പിക്കുള്ളത്. അപ്പോൾ അത്രയേറെ മോഹമുള്ള ഒരു കോളേജാണ്. ഈ കോളേജുകളെയും കലാലയങ്ങളെയും ഒക്കെ നിങ്ങൾ നിങ്ങളുടെ പക്ഷക്കാർ നശിപ്പിക്കുകയാണ്. അവിടെയൊക്കെ നൈതിക വിരുദ്ധമായ അഴിഞ്ഞാട്ടത്തിന് വേദിയാക്കുകയാണ്. ഇതാണൊരു പരിഭവം. അത് വിദ്യയുടെ പശ്ചാത്തലത്തിൽ താങ്കൾക്ക് മറുപടി പറയാം. ഇല്ല, വിദ്യാ ടീച്ചറിൻ്റെ കാര്യത്തിനകത്ത് നമുക്കത് പിന്നീട് സംസാരിക്കാവുന്നതാണ്. അതല്ലാതെ ഇപ്പം ഇവിടെ അദ്ദേഹം പറഞ്ഞ കോൺഗ്രസ് പ്രതിനിധി പറഞ്ഞ കാര്യം, അദ്ദേഹം പത്രപ്രവർത്തകനാണ്, അദ്ദേഹം പറഞ്ഞ ഈ മഹാരാജാസ് കോളേജിൻ്റെ മഹത്വം പറഞ്ഞുകൊണ്ട് അദ്ദേഹം സ്ഥാപിക്കുന്നത് ഒരു വലിയ ഭൂതകാലം നമുക്കുണ്ടായിരുന്നു മഹത്വത്തിൻ്റെ, അത് പോയിരിക്കുന്നു. ഭാഗ്യമായത് ശരിയാണ്. ഞാൻ വിചാരിക്കുന്നത് അത് പോയിരിക്കുന്നു എന്ന് ഞാൻ കരുതുന്നത് വിദ്യാഭ്യാസ രംഗത്ത് രാഷ്ട്രീയ പ്രവർത്തനം വേണ്ടും വണ്ണം ഉണ്ടാകുന്നില്ല എന്ന നിലയ്ക്കാണ്. ശരിക്കും രാഷ്ട്രീയം കോളേജുകളിൽ നിന്ന് പോയിപ്പോയോ എന്ന് ചിന്തിക്കുന്ന വിദ്യാർത്ഥികളുടെ ഇടയിൽ യഥാർത്ഥ രാഷ്ട്രീയ പ്രവർത്തനം നഷ്ടപ്പെടുന്നുവോ എന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. ഉദാഹരണത്തിന്, രാഷ്ട്രീയ വിദ്യാഭ്യാസം വിദ്യാർത്ഥികൾക്കുണ്ടാവുക എന്നത് പരമമായ ഒരാവശ്യമായി കരുതുന്നുണ്ട് ഞാൻ. ഇപ്പം 80s അവസ്ഥയല്ലല്ലോ ഇപ്പോൾ ശ്രീ രാജശേഖരൻ, കാര്യങ്ങൾ മാറിയിരിക്കുന്നു. മുമ്പ് കേരളത്തിൻ്റെയോ അല്ലെങ്കിൽ ലോകത്തിൻ്റെ തന്നെയോ ഒരു പൊതു രാഷ്ട്രീയത്തിൻ്റെ പരിച്ഛേദം കോളേജുകളിൽ നമുക്ക് കാണാമായിരുന്നു. അത് ആ കാലഘട്ടത്തിൽ പഠിച്ചവരൊക്കെ തന്നെ അനുഭവിച്ച ഒരു കാര്യമാണ്. വ്യത്യസ്തമായ സാഹചര്യമാണ് പിന്നെ രൂപം കൊണ്ടത്. അത് നമുക്ക് രണ്ടു തരത്തിൽ കാണാം. ഒന്ന്, വളരെ ഉന്നതമായ വിദ്യാഭ്യാസ ബോധത്തിൻ്റെ രീതിയിൽ അഡ്വാൻസ്ഡ് സ്റ്റഡീസിൻ്റെ ഭാഗമായി ഉണ്ടാവുന്ന പുതിയ നിലവാരത്തിലുള്ള കാര്യങ്ങൾ ഇപ്പോൾ ജെ എൻ യു പോലെ സ്ഥാപനങ്ങളിലോ മറ്റ് യൂണിവേഴ്സിറ്റികളിലോ കാണാൻ കഴിയുന്നതുപോലെ അത്തരമൊരവസ്ഥ കേരളത്തിലെ കോളേജുകളിൽ സംഭവിച്ചിട്ടില്ല. പിന്നെ ഉണ്ടായത് സാധാരണയിൽ കുറഞ്ഞ രീതികളിലുള്ള കാര്യങ്ങളാണ്. ചില കേരളത്തിന് മുമ്പ് നമുക്ക് കാണാൻ കഴിയുമായിരുന്ന രാഷ്ട്രീയ വിദ്യാഭ്യാസം ലഭിക്കുന്ന കോളേജുകളിൽ നിന്ന് മാറിയിട്ട് രാഷ്ട്രീയ പാർട്ടികളുടെയോ രാഷ്ട്രീയ സംഘടനകളുടെയോ അപ്രമാദിത്വത്തിൻ്റെ ഭാഗമായി നിശ്ചേതനമായ രീതിയിൽ ശരിക്കും രാഷ്ട്രീയത്തെ സ്വന്തം ജീവിതവുമായി ഇടകലർത്തി ചിന്തിക്കുന്ന പുതിയ തലമുറയെ വാർത്തെടുക്കുന്ന അവസ്ഥയിലല്ലാതെ അവർ ഓരോ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അവരുടെ കേന്ദ്രങ്ങളായി അതിനെ നിലനിർത്തുന്നു എന്നതിൽ കവിഞ്ഞ് ചിന്താപരമായ ഔന്നിത്യങ്ങളൊന്നും വിളംബരം ചെയ്യാൻ കഴിയുന്ന അല്ലെങ്കിൽ 80s ഇറങ്ങിയിരുന്ന പോലെ ഒരു മാഗസിനൊന്നും വിദ്യാർത്ഥി മാഗസിനൊന്നും ഇപ്പോൾ ഇറങ്ങുക പോലും ചെയ്യുന്നുണ്ടോ എന്ന സംശയമാണ് എനിക്കുള്ളത്. ആ നിലയ്ക്ക് സാർവദേശീയ ദേശീയ രംഗത്തേക്കുള്ള കിളിവാതിലുകളായി അത് വിദ്യാഭ്യാസ രാഷ്ട്രീയം നിലനിന്നിരുന്ന കാലത്തിൽ നിന്ന് വ്യത്യസ്തമായി ഒരു ഡെഡ്നെസ് എല്ലായിടത്തും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് വിദ്യാഭ്യാസ രംഗത്ത്. അതൊരു യാഥാർത്ഥ്യമാണ്. അത് അതിനുള്ള കാരണങ്ങൾ വേറെയാണ്, ആ അന്വേഷണം കൊള്ളാം. പക്ഷേ യഥാർത്ഥ കാരണം ഇപ്പം നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം അത് വേറൊരു തലത്തിലാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ഈ ചർച്ചാ വിഷയവുമായി നേരിട്ട് ബന്ധപ്പെട്ടതല്ല, എങ്കിലും സൂചിപ്പിച്ചു എന്നതേ ഉള്ളൂ. പക്ഷേ വിദ്യാ ടീച്ചറിൻ്റെ കാര്യം വേറൊരു കാര്യമാണ്, അതിലേക്ക് ചർച്ച വരുമ്പോൾ ഞാൻ എൻ്റെ അഭിപ്രായം പറയാം. തീർച്ചയായും ഞാൻ വിദ്യയിലേക്ക് തന്നെ ചർച്ചയെ ഫോക്കസ് ചെയ്യാം നമുക്ക്. ശ്രീ എം എ നിഷാദ്, ഏറ്റവും പ്രധാനപ്പെട്ടൊരു വിഷയം ഇപ്പോൾ ഈ ഗവർണർ അടക്കം ഉള്ളവർ